എല്ലാവർക്കും നീസാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല ദോശയാണ്. ഈ മസാല ദോശയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിനു വേണ്ടി നമ്മൾ ഹോട്ടലിൽ പോയൊന്നും കഴിക്കേണ്ട കാര്യമില്ല. ഇതിന് കുറച്ച് ദോശമാവ് വീട്ടിലിരിപ്പുണ്ടായാൽ മതി. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ട ഫില്ലിങ്ങാണ് ഞാൻ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്കൊരു 3 ഉരുളക്കിഴങ്ങ് മുറിച്ച് ഒരു കുക്കറിൽ ചേർത്തെടുക്കാം. അതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളക് ആവശ്യത്തിന് അരിഞ്ഞതും ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ചേർത്തെടുക്കുക. പച്ചമുളക് നമുക്ക് ആവശ്യത്തിന് എരിവിനാവശ്യത്തിനുള്ളത് ചേർത്തെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തെടുക്കുക. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്തെടുത്താൽ മതി. ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു സ്പൂണിട്ട് എന്തെങ്കിലും എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇനി ഇത് സ്റ്റൗവിലേക്ക് വെക്കാം. 2 വിസിൽ മതിയാവും. ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് വെന്തിട്ടുണ്ട്. നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ കടിക്കാൻ കഷ്ണങ്ങൾ കിട്ടും വേണം, നല്ല വെന്തുടയും വേണം. ആ കയ്യിലുകൊണ്ട് തന്നെ നമ്മളൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്കിത് കടുക് പൊട്ടിക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ടുകൊടുത്ത് എന്നിട്ട് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ ദോശത്തവ വെച്ച് കൊടുക്കാം. ഞാനിവിടെ പത്തിരി തവയാണ് വെച്ച് കൊടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് വലിയ ദോശ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ദോശമാവ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നേരിയതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. കയ്യിലോണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് നേരിയതായിട്ട് വരണം. എത്ര വലിപ്പം കിട്ടുമോ അത്രയും നല്ലത്. ഒരുപാട് വലിപ്പമാവണ്ട. കുറേ വലുതായിട്ടുണ്ടെങ്കിൽ ചൂടെത്താതെ അതൊന്നും ആ ഭാഗമൊന്നും വെന്ത് കിട്ടൂല. എന്നിട്ട് നമ്മൾ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ആവശ്യത്തിന് നെയ്യോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുമല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നെയ്യൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ഒന്ന് നിറച്ച് കൊടുക്കുക. അത് നടുവിൽ നമ്മൾ ആവശ്യത്തിനുള്ള കൂട്ട് നമുക്ക് എത്ര വേണ്ടതോ അത് മാത്രം വെച്ചെടുത്താൽ മതി. നമ്മൾ കടയിൽ കിട്ടണ മാതിരി ഒരുപാടൊന്നും വെച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് മസാല ദോശ മടക്കുന്ന പോലെ ഒന്ന് മടക്കിയിട്ട് നമ്മളതൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. എന്നിട്ടത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ചമ്മന്തിയും ചട്ടിനിയൊക്കെ കൂട്ടിക്കണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് കാരം. നല്ല ഉള്ളി ചമ്മന്തിയും ചട്നിയൊക്കെ ഇതിന് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.